السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരവായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരുമാരാകട്ടെ. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം പഠിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നാം മനസ്സിലാക്കേണ്ടത് ആദ്യത്തെ നബി ഫഅവ്വലുർ റസൂലി അബൂനാ ആദമു അലൈഹി സലാം وآخرهم نبينا محمد صلى الله عليه وسلم آدت نبي آدت رسول أدارانن چوديچال سيدنا آدم عليه السلام آدم نبي عليه السلام أوسانت نبي محمد رسول الله صلى الله عليه وسلم تنگران أقول 124,000 അല്ലെങ്കിൽ 224,000 നബിമാർ ഇവിടെ വന്നിട്ടുണ്ട്. എന്തായാലും 124,000 എന്നുള്ളത് ഉറപ്പാണ്. അതിൽ ആദ്യത്തെ നബി ആദം നബി അലൈഹിസ്സലാം, അവസാനത്തെ നബി സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആദം നബി അലൈഹിസ്സലാമിനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? അബുൽ ബഷർ, മനുഷ്യ പിതാവാണ്. ആദ്യം ഇവിടെ ഉണ്ടായത് ആരല്ല, കുരങ്ങന്മാർ അല്ല, മനുഷ്യരാണ്. മനുഷ്യർ പിന്നെ കുരങ്ങായി മാറി എന്നുള്ളതാണ് കൂനൂ ഖിറദതൻ ഖാസിഈൻ ഖുർആൻ പറഞ്ഞത്. വിവരദോഷികൾ എന്തൊക്കെ പറയുന്നു അത് നമ്മൾ വിലക്കെടുക്കേണ്ട ആവശ്യം ഇല്ല. പക്ഷേ നമുക്ക് ചരിത്രം ശരിയായി മനസ്സിലായി കിട്ടണം. ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചു, കളിമണ്ണിൽ നിന്ന് അള്ളാഹു നിർമ്മിച്ചു അല്ലേ. അങ്ങനെ നിർമ്മാണമൊക്കെ കഴിഞ്ഞു, റൂഹിട്ട് കൊടുത്തു, നല്ലൊരു യുവാവായി. അങ്ങനെ ഇരിക്കുമ്പോൾ അള്ളാഹു പറയാണ്, ഈ മനുഷ്യനിക്ക് നിങ്ങൾ സുജൂദ് ചെയ്യണം, ആദമിന് സുജൂദ് ചെയ്യണം. അപ്പോൾ മലക്ക് ഫസജദൽ മലായികതു കുല്ലുഹും അജ്മഊൻ, മലക്കുകളെല്ലാവരും അവിടെ നിന്ന് സുജൂദ് ചെയ്തു, എല്ലാവരും സുജൂദ് ചെയ്തു, ആർക്കും പ്രശ്നം ഇല്ല, ആർക്കും പരാതി ഇല്ല. ഇല്ല ഇബ്ലീസ്, ലഅനത്തുല്ലാഹി അലൈഹി, ഇബ്ലീസ് ഒഴികെ എന്ന് പറഞ്ഞാൽ ഇബ്ലീസ് സമ്മതിച്ചില്ല. ഇബ്ലീസ് പറഞ്ഞു, ഞാൻ സുജൂദ് ചെയ്യൂല. ആദം എന്ന് പറഞ്ഞാൽ ഖലഖതഹു മിൻ തീൻ, അവനെ നീ പടച്ചത് കളിമണ്ണിൽ നിന്നാണ്. വഖലഖതനി മിൻ നാർ, എന്നെ നീ പടച്ചത് തീയിൽ നിന്നാണ്. ആദമിനെ പടച്ചത് കളിമണ്ണിൽ നിന്നാണ്. അതുകൊണ്ട് കളിമണ്ണിനേക്കാളും ഏറ്റവും മഹത്വമുള്ളത്, ടോപ്പ് പവർ ഉള്ളത് എന്തിനാണ്? അത് തീക്കാണ്. അതുകൊണ്ട് തീയിൽ നിന്ന് പടച്ച ഞാൻ ഒരിക്കലും കളിമണ്ണുകൊണ്ട് പടക്കപ്പെട്ട ആദമിന്റെ സുജൂദ് ചെയ്യൂല എന്ന് തീർത്തു പറഞ്ഞു. ഈഗോ പ്രശ്നമാണ്, അഹങ്കാരമാണ്, കിബറാണ്. സുബ്ഹാനല്ലാഹ്, നമ്മൾ പലപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. എൻ്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ എന്നെക്കാളും ചെറിയ വയസ്സുള്ള ഒരാൾ വലിയ ഉഷാറായി വരുമ്പോൾ, എന്നെക്കാളും പിന്നെ ഇറങ്ങിയ ഒരാൾ നല്ല പ്രാസംഗികനായി വരുമ്പോൾ, അല്ലെങ്കിൽ കൂടെയുള്ള ഒരു ശരീരം നന്നായി പ്രസംഗിക്കുമ്പോൾ,
അതുപോലെ നന്നായി ക്ലാസ് എടുക്കുമ്പോ, നല്ല ദർസ് എടുക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ വന്നേക്കാം, അവൻ എന്നെക്കാളും ഉഷാറല്ലല്ലോ എന്നങ്ങനെ ചിന്ത വന്നാൽ അവനിക്ക് വലിയ ആഫത്താണ് കേട്ടോ. അതാണ് അഹങ്കാരം. ഇബ്ലീസ് പറഞ്ഞു, എന്നെക്കാളും താണ ഒരാൾക്ക് ഞാൻ സുജൂദ് ചെയ്യണമെന്നോ ഇല്ല. പലപ്പോഴും ഞാൻ മഹല്ലത്തുണ്ടാകുന്ന സമയത്ത് അവിടേക്ക് വാദിന് വരുന്ന ഉസ്താദ് അത്ര എന്തല്ല വലിയ, നമ്മുടെ പ്രായമുള്ള ആളല്ല, നമ്മളെ കൂടെ കോളേജിലുള്ള ആളല്ല, എന്നെക്കാളും ചെറിയ ഒരാളാണ്, പ്രായത്തിലും പക്വതയിലും കുറഞ്ഞ ആളാണ്. പക്ഷേ അവിടെ വാദ് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല, ഇവൻ എന്ത് പ്രസംഗിക്കാനാണ്, എന്നെക്കാളും സ്ഥാനം കുറഞ്ഞവനാണെന്ന് ചിന്തിക്കാൻ പാടില്ല. അങ്ങനെ ചിന്ത വരുന്നുണ്ടെങ്കിൽ നീ മുഅ്മിനല്ല. അല്ലാഹു നമ്മുടെ ഖൽബ് തന്നാ